നെല്ലിക്കുഴിയിൽ മെഡിക്കൽ വിദ്യാർത്ഥിനിയെ വെടിവെച്ചു കൊന്നത് ആസൂത്രിതമായെന്ന് നിഗമനം. കോതമംഗലം നെല്ലിക്കുഴിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തിയാണ് പി വി മാനസെ രാഹുൽ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെ പെൺകുട്ടികൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് രാഹുൽ വീട്ടിലെത്തിയതെന്നും ഇയാളെ കണ്ടയുടനെ മാനസ ക്ഷോഭിച്ചെന്നും ഒപ്പമുണ്ടായിരുന്ന സഹപാഠികൾ പോലീസിനോട് പറഞ്ഞു. പിന്നാലെ ഇയാൾ മാനസയെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ സമയം ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥിനികൾ വീട്ടുടമസ്ഥയെ വിവരമറിയിക്കാൻ പോയെങ്കിലും ഇതിനിടെ മുറിയിൽ നിന്ന് വെടിയുച്ച കേട്ടു. ശബ്ദം കേട്ട് എല്ലാവരും ബഹളം വെച്ചതോടെ അടുത്ത വെടിയും മുഴങ്ങി. കതക് തുറന്ന് അകത്ത് ചെല്ലുമ്പോൾ രണ്ടുപേരും വെടിയേറ്റ് വീണ് കിടക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇരുവരും മരണപ്പെട്ടത് വെടിയേറ്റ് തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന് റൂറൽ എസ് പി കെ കാർത്തിക് ഐ പി എസ് പറഞ്ഞു. പെൺകുട്ടി അവസാന സ്റ്റേജാണ്. അപ്പോൾ ഈ രാഹുൽ 32 വയസ്സുള്ള പയ്യന് ഇവിടെ വന്നതായിട്ടും വെടിവെച്ച് കുട്ടി മരണപ്പെട്ടതായിട്ടും ഇയാളും സ്വയം തോക്ക് കൊണ്ട് സൂസൈഡ് ചെയ്തതായിട്ടുമാണ് നമ്മളിപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ ബോഡി ഇപ്പോൾ രണ്ടുപേരുടെ ബോഡിയും ഹോസ്പിറ്റലിലുണ്ട്. ബാക്കി ഇൻകസ്റ്റ് കാര്യങ്ങളും ഇതിൻ്റെ തെളിവെടുപ്പ് കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നേരത്തെ രണ്ടുപേരും പരിചയമുള്ളതായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഇതിനകത്ത് എന്ത് സംഭവിച്ച് നമ്മൾ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കൊന്നും അതെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ കഴിയില്ല. രാഖിലിൻ്റെ തലയുടെ പിൻഭാഗത്താണ് വെടിയേറ്റിരിക്കുന്നതെന്ന് സമീപവാസികളും പറഞ്ഞു. കൂടെ ഉണ്ടായിരുന്ന കുട്ടികളടക്കം 4 കുട്ടികൾ, ഈ മരിച്ച മാനസികടക്കം വരുന്ന 4 കുട്ടികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ രാജൻ കയറി വരുന്നത്. രാജൻ കയറി വരികയും രാജൻ ചോദിച്ച് രാജനോട് ഈ മാനസ ചോദിച്ചു, നീ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോൾ രാജൻ ക്ഷുഭിതനാകുകയും ആ ക്ഷുഭിതനായതിൻ്റെ അടിസ്ഥാനത്തിൽ 4 കുട്ടികളും വെളിയിലേക്ക് ഇറങ്ങുകയും കൂടെയുള്ള 3 കുട്ടികൾ തൊട്ടടുത്ത വീട്ടുടമസ്ഥ, അവരുടെ ലോക്കൽ ഗാർഡിയൻ വീട്ടുടമസ്ഥയാണ്, വീട്ടുടമസ്ഥയുടെ അടുത്തേക്ക് ഓടി വരികയും ഈ വിവരം പറയാൻ വന്ന് വീട്ടുടമസ്ഥയും ഈ ബാക്കി 3 കുട്ടികൾ ഇറങ്ങി വരുമ്പോൾ വെടിയുടെ ശബ്ദം കേൾക്കുകയും കയറി ചെന്നപ്പോൾ ഇവർ രണ്ടുപേരും തല്ലിപ്പടയ്ക്കുന്ന റൂമിൽ കിടന്ന് വെടിയേറ്റ് തലയ്ക്ക് വെടിയേറ്റ് തല്ലിപ്പടയ്ക്കുന്ന ഒരു രംഗമാണ് അവർ കണ്ടത്. അവർ ഭയന്നുപോയി. രാഖിലിന്റെ തലയിൽ വെടിയേറ്റ് തലയുടെ പിൻഭാഗം പിളർന്ന നിലയിലായിരുന്നു. കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് 2 തവണ വെടിയേറ്റു. നെറ്റിയിലും നെഞ്ചിലുമാണ് മാനസയ്ക്ക് വെടിയേറ്റത്. മാനസയെ രാഹുൽ ക്ലോസ് റേഞ്ചിൽ വെടിവെക്കുകയായിരുന്നു. കൊലപാതകത്തിന് കാരണം പ്രണയ നൈരാശ്യമാണെന്നും സൂചനകളുണ്ട്. മാനസയെ മുൻപും രാഹുൽ പ്രണയാഭ്യർത്ഥിനിയുമായി ശല്യപ്പെടുത്തിയിരുന്നു. എന്നാൽ ശല്യപ്പെടുത്തൽ രൂക്ഷമായതോടെ പോലീസിൽ പരാതി നൽകുകയും പ്രശ്നം കണ്ണൂർ DYSPയുടെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പാക്കിയതുമാണ്. ശല്യപ്പെടുത്തുകയില്ലെന്ന് രാഹുൽ ഉറപ്പ് നൽകിയതിനാലാണ് പോലീസ് കേസെടുക്കാതെ ഒത്തുതീർപ്പാക്കിയത്. എന്നാൽ പക വളർന്നതാണ് മാനസയെ കൊലപ്പെടുത്താൻ കാരണം എന്നാണ് സൂചന. എന്നിരുന്നാലും കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ട് തന്നെയാണ് രാഹുൽ കോതമംഗലത്തെത്തിയതെന്ന് പോലീസ് പറയുന്നു. രാഹുലിനെ മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പരിശോധിക്കുന്നുണ്ട്. രാഹുലിന് തോക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നതുൾപ്പെടെയുള്ള വിവരങ്ങളും വ്യക്തമാകാനുണ്ട്. മാനസ 2 മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചിരുന്നു. ഇവ രണ്ടും പോലീസ് പരിശോധിക്കും. ഇതിലേക്ക് വന്ന കോളുകളും രാഹുലിന്റെ മൊബൈൽ ഫോണിലെ വിവരങ്ങളും പരിശോധിച്ചാൽ കൊലപാതകത്തിന് മറ്റാരുടെയെങ്കിലും സഹായം ഉണ്ടായോ എന്നറിയാനാകും. ഇരുവരും തമ്മിൽ നേരത്തെ പ്രണയത്തിലായിരുന്നുവെന്നും സൂചനകളുണ്ട്. എന്നാൽ ഇവർ പരസ്പരം പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തതായിരുന്നുവെന്നും സഹപാഠികളായിരുന്ന ചിലർ പറയുന്നു. കോതമംഗലം സ്റ്റേഷനിലോ കോളേജിലോ ഇത് സംബന്ധിച്ച പരാതികളൊന്നും നേരത്തെ ലഭിച്ചിട്ടില്ല. നിലവിൽ സംഭവസ്ഥലം പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ്. പ്രതി ഉപയോഗിച്ച തോക്കും ഇവിടെ തന്നെയുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനകൾ ഉൾപ്പെടെ നടത്തുമെന്നാണ് പോലീസിന്റെ പ്രതികരണം. ഈ വെപ്പൻസ് കുറിച്ചുള്ള കാര്യങ്ങൾ അതിൻ്റെ വിദഗ്ധർ വന്നിട്ട് പരിശോധന നടത്തിട്ട് അദ്ദേഹം ഉത്തരം പറയും. പിന്നെ പറയാം അതിൻ്റെ വിശദം, അതെല്ലാം പിന്നെ പരിശോധന. എങ്ങനെയാണ് വന്നത് ആ കാര്യങ്ങളെല്ലാം അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. അത് പിന്നീട് വരുന്ന അന്വേഷണത്തിൽ നമുക്ക് കൂടുതൽ പറയാം. ലേഡിക്ക് ഹെഡിലും ഉണ്ട്, അവനക്കും മരിച്ച ആൾക്ക് ഹെഡിലും ഉണ്ട്. സാർ, ഈ പയ്യന്റെ പേരിൽ ഒരു കേസ് പെൺകുട്ടിയുടെ വീട്ടുകാർ കൊടുത്തിരുന്നു കേൾക്കുന്നുണ്ട്. അല്ല, അതെക്കുറിച്ച് ഇപ്പം നമ്മൾ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ ഇപ്പം നമുക്ക് കൂടുതൽ അതെക്കുറിച്ച് അറിയില്ല. അത് ഇവിടെ ഒന്നും അങ്ങനെ ഒരു പരാതി കൊടുത്തതായിട്ട് നമ്മളുടെ അടുത്ത് ഒന്നുമില്ല. നമ്മളുടെ വെക്കാസിൽ അതെക്കുറിച്ച് പിന്നെ അന്വേഷിക്കാം. അതിനിടെ രാഹുൽ എങ്ങനെ കോതമംഗലത്തെത്തി, എവിടെ നിന്ന് തോക്ക് സംഘടിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളിലും പോലീസ് അന്വേഷണം തുടരുകയാണ്. പ്രതി ദിവസങ്ങൾക്ക് മുൻപ് കോതമംഗലത്തെത്തി വാടകയ്ക്ക് മുറി സംഘടിപ്പിച്ചതായാണ് വിവരം. പ്ലൈവുഡ് കമ്പനിയിലെ ജോലിക്ക് വന്നതെന്ന് പറഞ്ഞ മുറി എടുത്തെന്നാണ് സൂചന. എന്നാൽ ഇക്കാര്യത്തിൽ പോലീസ് സ്ഥിരീകരണം നൽകിയിട്ടില്ല. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.